മോട്ടറൈസ്ഡ് റബ്ബർ ടാപ്പിംഗ് മെഷീൻ്റെ ബേസാണിത്. ഇത് മോട്ടർ പിടിപ്പിക്കുന്ന ബേസ്. ഇത് സ്ലൈഡ് ചെയ്യുന്ന പീസാണ്. ഇവിടെ റബ്ബർ ടാപ്പിംഗ് കത്തി നൈഫ് പിടിപ്പിക്കുന്നു. ഇവിടെ ഹാമറിങ് നടക്കുന്നു. ഇത് ഹാമറിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്ത വീലാണ്. ഈ സൈഡിൽ സ്റ്റഡുകൾ പിടിപ്പിച്ചിട്ടുണ്ട് നാലെണ്ണം. ഇവിടെയും നാല് സ്റ്റഡ് പിടിപ്പിച്ചിട്ടുണ്ട്. റിവേഴ്സ് ഹാമറിങ്ങിനും ഫോർവേഡ് ഹാമറിങ്ങിനും ഉള്ളതാണ്. ഇത് ബേസിലേക്ക് സ്ലൈഡിംഗ് പീസ് പിടിപ്പിക്കാം. മോട്ടറിൻ്റെ ബേസ് ഈ ബേസുമായിട്ട് കണക്ട് ചെയ്യാൻ പോവുക. മോട്ടർ കണക്ട് ചെയ്യാം. മോട്ടർ ഡി സി ആണ്. 3 വോൾട്ട് 0.5 ആമ്പിയർ. വീല് പിടിപ്പിക്കാം. വീലിൻ്റെ സ്റ്റഡി ബുഷ് പിടിപ്പിക്കാം. റബ്ബർ ടാപ്പ് ചെയ്യാനുള്ള 2 സൈഡ് ബ്ലേഡ്. ഇതാണ് ഇതിൻ്റെ ഇലക്ട്രിക് മെക്കാനിസം. ഇതൊരു സ്വിച്ചാണ്. ഇതിലാണ് ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്. ബാറ്ററി കണക്ട് ചെയ്യാൻ 4.5 വോൾട്ട് ബാറ്ററിയാണ്. പട്ട കൊള്ളുമ്പോൾ മാത്രമേ ഹാമറിങ് വർക്കാകുന്നുള്ളൂ. അല്ലാത്തപ്പോൾ വീല് ഫ്രീ ആയിട്ട് കരയിക്കൊണ്ടിരിക്കും. ഓൺ ആക്കിയാൽ ഇതാണ് ഇതിൻ്റെ ഗേറ്റ് സിസ്റ്റം. കത്തി കൂടുതൽ പട്ടയിൽ കൊള്ളാതിരിക്കാനും മരത്തിൽ കൊള്ളാതിരിക്കാനുമുള്ള ഗേറ്റ് സിസ്റ്റമാണിത്. മരത്തിൽ കൂടുതൽ താന്നു പോവുകയില്ല, എന്നാൽ മരത്തിലേക്ക് കൂടുതൽ അടുത്ത് വരികയില്ല. ഒരു കൃത്യ അളവിൽ തന്നെ ഈ ഗേഡ് നിൽക്കും. ടാപ്പിംഗ് അറിയാൻ പാടില്ലാത്തവർക്കും ഈ ഗേഡുള്ളതുകൊണ്ട് മരത്തിന് കേട് സംഭവിക്കാണ്ട് ടാപ്പിംഗ് നടക്കും. ഇനി ഗേഡ് പിടിപ്പിക്കാം. ഇനി ഇതിൻ്റെ ഹാൻഡില് പിടിപ്പിക്കാം. ഇതിൻ്റെ ഹാൻഡില് കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററി എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇത് ബാറ്ററിയുടെ ഭാഗമാണ്. ചാർജിങ് പോർട്ടാണ് ഇത്. അവിടെ നമുക്ക് ബാറ്ററി അഡാപ്റ്റർ കുത്തി ചാർജ് ചെയ്യാം, അല്ലാണ്ട് ബാറ്ററി ഊരി മാറ്റി ചാർജ് ചെയ്യാം. ഇത് ഉപയോഗിച്ച് റബ്ബർ ടാപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം.